ആമസോണിൽ 14,824 രൂപയ്ക്ക് വിൽക്കുന്ന ക്രിമോണ V3 എന്ന ബ്രാൻഡഡ് പിക്കപ്പ് മൈക്ക് വെറും 5,990 രൂപയ്ക്ക് നമുക്ക് ട്രിവാൻഡ്രത്തെ ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെന്റ് ഷോപ്പിൽ നിന്നും മേടിക്കാൻ കഴിയും. മൂന്ന് ഡിഫറൻറ്റ് ടൈപ്പിലുള്ള പിക്കപ്പ് മൈക്കുകളും അവയുടെ പ്രത്യേകതകളും വിലയുമാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങൾക്ക് നേരിട്ട് ഒരു ഷോപ്പിൽ നിന്നും കാണിച്ചു തന്ന് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ ബ്രാൻഡഡ് ആയിട്ടുള്ള ഈ പിക്കപ്പ് മൈക്കുകൾ വളരെ കുറഞ്ഞ നിരക്കിൽ നിങ്ങൾക്ക് വാങ്ങാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോയുടെ അവസാനം ഞാൻ നിങ്ങൾക്ക് ഈ മൈക്ക് മേടിക്കേണ്ട കടയുടെ ഡീറ്റെയിൽസ് പറഞ്ഞിരുന്നതാണ്. ആദ്യം നമ്മൾ നോക്കുന്നത് സുപ്രീം എന്നുള്ളൊരു പിക്കപ്പ് മൈക്കാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് വയലിൽ ഫിക്സ് ചെയ്ത് വയ്ക്കാൻ പറ്റുന്ന രീതിയിലാണ് ഈ മൈക്ക് അവർ നിർമ്മിച്ചിട്ടുള്ളത്. ഈ മൈക്കിന് രണ്ട് പാർട്സാണ് ഉള്ളത്. ആദ്യത്തെ പാർട്ട് എന്ന് പറയുന്നത് ഈ സർക്കിൾ ഷേപ്പിൽ കാണുന്ന ഒരു പാർട്ടും രണ്ടാമത്തേത് ഇതിലോട്ട് നമ്മൾ കണക്ട് ചെയ്യുന്ന ആ വയറുമാണ്. ഡബിൾ സൈഡ് സെലോ ടേപ്പ് വെച്ചിട്ടാണ് ഇത് നമ്മൾ വയലിന് ഫിക്സ് ചെയ്യുന്നത്. വയലിന് വിയോള, വീണ അതുപോലത്തെ ഇൻസ്ട്രുമെൻസിലൊക്കെ നമുക്ക് ഈ മൈക്ക് യൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഈ മൈക്കിൽ നിന്നും നമുക്ക് നേരിട്ട് കണക്ഷൻ നമ്മുടെ ക്യൂബിലോട്ട് കൊടുക്കാവുന്നതാണ്. ഈ പിക്കപ്പ് മൈക്കിൻ്റെ പ്രധാനപ്പെട്ട സവിശേഷത ഇതിൻ്റെ മെയിൻ പാർട്ട് നമുക്ക് വയലിനിൽ പെർമനൻ്റ് ആയിട്ട് ഫിക്സ് ചെയ്ത് വെച്ചിരിക്കാം എന്നുള്ളതാണ്. നമുക്ക് ആവശ്യമുള്ളപ്പോൾ മാത്രം ഇതിൻ്റെ വയറ് കണക്ട് ചെയ്ത് ക്യൂബുമായിട്ട് കണക്ഷൻ കൊടുത്ത് നമുക്ക് പ്രാക്ടീസിനോ അല്ലെങ്കിൽ പെർഫോമൻസിനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. നമ്മളെപ്പോഴും ഈ മൈക്കിനെ വയലിൽ നിന്നും വലിച്ച് എടുക്കേണ്ട ആവശ്യമില്ല. ഫ്രിഡ്ജിനും ടെയിൽ പീസിനും ഇടയിലുള്ള ഈ ഒരു പോർഷനിലാണ് നമ്മൾ ഈ മൈക്ക് ഫിക്സ് ചെയ്യുന്നതെങ്കിൽ ബെറ്ററായിട്ട് സൗണ്ട് ക്യാപ്ചർ ചെയ്യാനായിട്ട് ഈ മൈക്കിന് സാധിക്കും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മൈക്കിനെയും വയറിനെയും ഇത്തരത്തിൽ നമുക്ക് ഡിസ്കണക്ട് ചെയ്യാവുന്നതാണ്. ആവശ്യമുള്ളപ്പോൾ മാത്രം കണക്ട് ചെയ്ത് യൂസും ചെയ്യാം. ഈ അടിപൊളി പിക്കപ്പ് മൈക്ക് വെറും 700 രൂപയ്ക്ക് നിങ്ങൾക്ക് ഈ ഷോപ്പിൽ നിന്നും മേടിക്കാൻ കഴിയും. ഇനി നമ്മൾ നോക്കുന്നത് ചെറൂപ്പ് WCP എന്ന പിക്കപ്പ് മൈക്കാണ്. ഈ മൈക്കിൻ്റെ പ്രത്യേകത ഇതൊരു ക്ലിപ്പ് ചെയ്ത് വയ്ക്കുന്ന ടൈപ്പിലുള്ളതാണ്. വയലിൻ്റെ എഫ് ഹോളിനകത്ത് ഈ രീതിയിലാണ് നമ്മൾ ഈ മൈക്കിനെ ഇങ്ങനെ ക്ലിപ്പ് ചെയ്ത് വയ്ക്കാറുള്ളത്. സാധാരണയായി രണ്ട് ടൈപ്സിലുള്ള പിക്കപ്പ് മൈക്സാണ് നമുക്കുള്ളത്. ഒന്നാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് പെർമനൻ്റ് ആയിട്ട് വയലിന് ഫിക്സ് ചെയ്ത് വയ്ക്കുന്നതാണ്. രണ്ടാമത്തേത് നമുക്ക് ആവശ്യത്തിന് മാത്രം വയലിന് ഫിക്സ് ചെയ്യുകയും അത് കഴിയുമ്പോഴത്തേക്കും അതിനെ ഇളക്കി മാറ്റുന്ന ടൈപ്പിലുള്ള പിക്കപ്പ് മൈക്സാണ്. അപ്പോൾ ഈ ഒരു മൈക്ക് ചെറു WCP എന്നുള്ള ഈ ഒരു പിക്കപ്പ് മൈക്ക് നമുക്ക് നമ്മുടെ ആവശ്യത്തിന് വേണ്ടി മാത്രം ക്ലിപ്പ് ചെയ്ത് ജസ്റ്റ് വയ്ക്കുവാണ്. ഈ മൈക്കിന് നമ്മൾ എഫ് ഹോൾ വഴി ഇത്തരത്തിൽ ക്ലിപ്പ് ചെയ്ത് വയ്ക്കുമ്പോൾ ഈ കാണുന്ന മൈക്കിൻ്റെ പോർഷൻ വയലിൻ്റെ ബോഡിയുമായിട്ട് ചേർന്നിരിക്കുകയും വയലിൻ്റെ വൈബ്രേഷൻ അങ്ങനെ ക്യാപ്ചർ ചെയ്ത് എടുക്കുകയാണ് ചെയ്യുന്നത്. പെർമനൻ്റ് ആയിട്ട് വയലിൽ പിക്കപ്പ് മൈക്ക് ഒട്ടിച്ച് വയ്ക്കാൻ താല്പര്യമില്ലാത്തവർക്ക് ഈ ഒരു മോഡൽ മേടിക്കുന്നതായിരിക്കും നല്ലത്. കാരണം ഇത് നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് വയലിൽ ജസ്റ്റ് ക്ലിപ്പ് ചെയ്ത് വയ്ക്കാം. അത് കഴിയുമ്പോഴത്തേക്കും എടുത്ത് മാറ്റാവുന്നതാണ്. നമ്മൾ ഒരേ ഒരു കാര്യം മാത്രം ശ്രദ്ധിക്കുക, ക്ലിപ്പ് പൊട്ടിപ്പോകാതെ സൂക്ഷിച്ച് മാത്രം കൈകാര്യം ചെയ്യണം. നല്ല ക്വാളിറ്റിയിലാണ് കമ്പനി മൈക്ക് മാനുഫാക്ചർ ചെയ്തിട്ടുള്ളത്. പക്ഷേ നമ്മൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ ഒരു പക്ഷേ ക്ലിപ്പ് പൊട്ടിപ്പോകാം. ചെറൂപ്പിൻ്റെ ക്ലിപ്പ് ചെയ്ത് വയ്ക്കാവുന്ന ഈ പിക്കപ്പ് മൈക്ക് നിങ്ങൾക്ക് വെറും 800 രൂപയ്ക്ക് ഈ ഷോപ്പിൽ നിന്നും മേടിക്കാവുന്നതാണ്. മൂന്നാമത്തേതും അവസാനത്തേതുമായ പിക്കപ്പ് മൈക്ക് ബ്രാൻഡഡ് കമ്പനിയായ ക്രമോണയുടെ V3 എന്ന മോഡൽ പിക്കപ്പാണ്. ആമസോണിൽ 14,824 രൂപയാണ് ഈ പിക്കപ്പ് മൈക്കിൻ്റെ വില. ക്വാളിറ്റിയുടെ കാര്യത്തിൽ മറ്റ് രണ്ട് പിക്കപ്പ് മൈക്സുകളെ അപേക്ഷിച്ച് വളരെയധികം മുന്നിലാണ് ഈ മൈക്കിൻ്റെ സ്ഥാനം. ഞാൻ ഉപയോഗിക്കുന്നതും ഇതേ സെയിം പിക്കപ്പ് മൈക്ക് തന്നെയാണ്. നമുക്കിനി ഇതിൻ്റെ സ്പെസിഫിക്കേഷൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. V3 മൈക്കിൻ്റെ ബോക്സിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. യൂസ് കെയർ എന്ന് പറഞ്ഞിട്ട് അത് കൊടുത്തിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം ട്രാൻസ്പോർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മളത് കെയർ ചെയ്യണം എന്നുള്ളതിനെ പറ്റിയിട്ടാണ്. രണ്ടാമത്തെ കാര്യം മൈക്ക് ഇൻസ്റ്റാൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കേസ് അടയ്ക്കുകയും തുറക്കുകയൊക്കെ ചെയ്യുമ്പോഴത്തേക്കും ശ്രദ്ധിക്കണം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ നോർമലായിട്ട് നമ്മൾ പിക്കപ്പ് മൈക്ക് ഫിക്സ് ചെയ്ത് കഴിഞ്ഞാലും കേസ് തുറക്കുന്നതും അടയ്ക്കുന്നതും ഈ മൈക്കിനെ ബാധിക്കാറില്ല. മൂന്നാമത്തെ പോയിന്റിൽ പറഞ്ഞിരിക്കുന്നത് ഈ മൈക്കിൻ്റെ വയർ നമ്മൾ തട്ടാതെയോ അല്ലെങ്കിൽ അതിൽ പ്രഷറൊന്നും കൊടുക്കാതെ സൂക്ഷിക്കണം എന്നുള്ളതാണ്.
അതോടൊപ്പം തന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ക്രെമോണയുടെ ഈ മോഡൽ പിക്കപ്പ് മൈക്കിന് കമ്പനി ലിമിറ്റഡ് വാറണ്ടി നൽകുന്നുണ്ട്. 1 ഇയറാണ് അതിൻ്റെ പീരീഡ്. അതിൽ കുറച്ച് ഇൻസ്ട്രക്ഷൻസൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ലിമിറ്റഡ് വാറണ്ടി എന്ന് പറയുമ്പോൾ ഈ പ്രൊഡക്റ്റിന് എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടായാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും മാനുഫാക്ചറിങ് ഡിഫക്റ്റ് ഉണ്ടെങ്കിൽ അതിന് കമ്പനി വാറണ്ടി നൽകുമെന്നാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ നമ്മുടെ കയ്യിൽ നിന്നും നമ്മളിപ്പോൾ തറയിലിടുകയോ അല്ലെങ്കിൽ ഇതിൻ്റെ വയറ് നമ്മൾ ലൈക്ക് കുറച്ച് ചുറ്റി അങ്ങനെ എന്തെങ്കിലും ഇഷ്യൂസൊക്കെ ഉണ്ടായാലൊന്നും കമ്പനി വാറണ്ടി നൽകത്തില്ലെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതേസമയം നമ്മുടെ ഭാഗത്ത് നിന്നും പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. അല്ലാതെ തന്നെ മൈക്കിൽ നിന്നും സിഗ്നലിൻ്റെ ഫ്ലോയിൽ കുറവ് വരികയാണ്, നമ്മൾ റെക്കോർഡ് ചെയ്യുകയോ അല്ലെങ്കിൽ സ്പീക്കറിൽ കണക്ട് ചെയ്ത് വായിക്കുകയോ ചെയ്യുമ്പോൾ പ്രോപ്പറായിട്ട് മൈക്ക് സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്നില്ല എങ്കിൽ നമുക്ക് ഡെഫിനറ്റ്ലി വാറണ്ടി ക്ലെയിം ചെയ്യാവുന്നതാണ്. നമ്മൾ സാധാരണയായിട്ട് നമ്മുടെ ചിൻ റെസ്റ്റ് ഫിക്സ് ചെയ്യുന്ന ആ ഒരു രീതിയിലാണ് ഈ മൈക്കിനെ വയലിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ക്ലിപ്പ് ചെയ്ത് വയ്ക്കുന്നത്. ഈ മൈക്കിൻ്റെ സൗണ്ട് ക്യാപ്ചർ ചെയ്യുന്ന പോർഷൻ ബ്രിഡ്ജിൻ്റെ ഈ ഒരു ഗ്യാപ്പിലായിട്ടാണ് നമ്മൾ ഇത്തരത്തിൽ ഫിക്സ് ചെയ്ത് വയ്ക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതൊരു കൈൻഡ് ഓഫ് ഫിക്സഡ് മൈക്കാണ്. നമുക്ക് എപ്പോഴും ഇങ്ങനെ എടുത്ത് മാറ്റി വീണ്ടും ഫിക്സ് ചെയ്ത് ഉപയോഗിക്കാവുന്ന തരത്തിലല്ല ഈ ഒരു മൈക്ക് കമ്പനി മാനുഫാക്ചർ ചെയ്തിരിക്കുന്നത്. ഇത്രയും ഫീച്ചേഴ്സുള്ള ഈ ഒരു മൈക്കിന് ഈ ഷോപ്പിലെ പ്രൈസ് എന്ന് പറയുന്നത് വെറും 5,990 രൂപയാണ്. നമ്മൾ ഇന്ന് നോക്കിയ ഈ 3 പിക്കപ്പ് മൈക്കുകളുടെയും കോമൺ ആയിട്ടുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഈ 3 മൈക്കുകളെയും നമുക്ക് ഒരു ആംപ്ലിഫയറിൽ ഡയറക്റ്റ് ആയിട്ട് കണക്ട് ചെയ്ത് വായിക്കാനായിട്ട് കഴിയും എന്നുള്ളതാണ്. കാരണം ചില പിക്കപ്പ് മൈക്കുകളിൽ 3.5 mm ജാക്കിൻ്റെ ഒരു കുഞ്ഞു പോർട്ട് മാത്രമായിരിക്കും ഉള്ളത്. പക്ഷേ നമ്മൾ ഇന്ന് നോക്കി ഈ 3 മൈക്കുകളിലും നമുക്ക് ഡയറക്റ്റ് ആയിട്ട് ആംപ്ലിഫയറിൽ കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള പോർട്സ് തന്നെയാണ് ഇതിൽ വന്നിട്ടുള്ളത്. നമ്മൾ ആദ്യം നോക്കിയ 2 മൈക്കിനും അതിൻ്റെ കൂടെ തന്നെ കേബിൾ വരുന്നുണ്ട്. പക്ഷെ ക്രെമോണയുടെ VV3 അതിൻ്റെ കൂടെ കേബിൾ വരുന്നില്ല. നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ക്വാളിറ്റി ഉള്ള കേബിൾ ഈ ഷോപ്പിൽ തന്നെ അതും ലൈക്ക് ഡിസ്കൗണ്ട് റേറ്റിലേക്ക് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. അപ്പോൾ ഇനി നമുക്ക് എവിടെയാണ് ഈ ഷോപ്പ്, ഏതാണ് ഈ ഷോപ്പ് നമുക്ക് നോക്കാം. ഈ പിക്കപ്പ് മൈക്കുകൾ നിങ്ങൾക്ക് വില കുറച്ച് തരാൻ പോകുന്നത് വേറെ ഒരിടത്തുമല്ല, നമ്മുടെ ട്രിവാൻഡ്രത്തെ തയ്ക്കാനടുത്തുള്ള മേട്ടുകടയിലെ പ്രണവം മ്യൂസിക്കൽ ഫൗണ്ടേഷനാണ്. എനിക്ക് 100% ഉറപ്പാണ് ഈ പിക്കപ്പ് മൈക്സ് നിങ്ങൾക്ക് ഈ റേറ്റിൽ ഒരിടത്തും മേടിക്കാൻ കഴിയില്ല. ആമസോണിലെ റേറ്റ് ഞാൻ ഓൾറെഡി നിങ്ങൾക്ക് കാണിച്ചു തന്നാണല്ലോ. 14,000 രൂപയ്ക്ക് മുകളിലെ വില വരുന്ന ഒരു മൈക്കാണ് ക്രെമോണയുടെ VV3. ആ മൈക്ക് വെറും 5,990 രൂപയ്ക്കാണ് നിങ്ങൾക്ക് ഈ ഷോപ്പിൽ ഇവർ നൽകുന്നത്. പകുതി വിലയിലും താഴെ മാത്രമേ വരുന്നുള്ളൂ. ഞാൻ ഉപയോഗിക്കുന്നത് ഇതേ സെയിം മൈക്ക് തന്നെയാണ്. വളരെ ക്വാളിറ്റി ഉള്ളൊരു മൈക്ക് തന്നെയാണ്. അവിടുന്ന് മേടിച്ച് കുറേ നാൾ ഉപയോഗിച്ചതിന് ശേഷമാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനായിട്ട് വീണ്ടും ഇങ്ങോട്ട് വന്നത്. ഞാൻ ഈ വീഡിയോയിലും അതോടൊപ്പം തന്നെ ഡിസ്ക്രിപ്ഷനകത്തും ഈ ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് നൽകുന്നുണ്ട്. സുനിൽ എന്നുള്ള സാറാണ് ഈ ഷോപ്പ് റൺ ചെയ്യുന്നത്. വയലിൻ മാത്രമല്ല മറ്റ് ഇൻസ്ട്രുമെൻസിൻ്റെയും വളരെ ഹ്യൂജ് ആയിട്ടുള്ളൊരു കളക്ഷൻ ഇവിടെ ഉണ്ട്. കാൻറ്റിനിയുടെ വയലിൽ നിങ്ങൾക്കിവിടെ മേടിക്കാവുന്നതാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് സുനിൽ സാറിനെ കോൺടാക്ട് ചെയ്യാം. നിങ്ങളുടെ ബഡ്ജറ്റിനനുസരിച്ചിട്ട് നല്ല ക്വാളിറ്റിയുള്ള ഏത് ഇൻസ്ട്രുമെൻറ്റും സാർ നിങ്ങൾക്ക് തരുന്നതാണ്. ഈ വീഡിയോ കണ്ടിട്ടാണ് നിങ്ങൾ സാറിനെ കോൺടാക്ട് ചെയ്യുന്നതെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ മെൻഷൻ ചെയ്യുക. അപ്പോൾ സാറിന് തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളെ കൂടുതലായിട്ട് ഹെൽപ്പ് ചെയ്യാനായിട്ട് സാധിക്കും. കുറേ പേരുടെ റിക്വസ്റ്റിനെ മാനിച്ചിട്ടാണ് ഇങ്ങനെ പിക്കപ്പ് മൈക്കിളെ പറ്റി ഒരു വീഡിയോ ഞാൻ ചെയ്തത്. എല്ലാവർക്കും ഇത് ഉപകാരപ്പെടും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഉപകാരപ്പെട്ടുമെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിലോട്ട് ഷെയർ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും മീറ്റ് ചെയ്യാം. അതുവരെ ബൈ ബൈ.